സുവർണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഡൽഹി, ഒറീസ, ഗോവ, പഞ്ചാബ്. ഉത്തരം പഞ്ചാബ്. മറ്റൊരാളുടെ കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏത്? കാക്ക, കുയിൽ, പ്രാവ്, പരുന്ത്. ഉത്തരം കുയിൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏത്? കോഴിക്കോട്, തൃശൂർ, എറണാകുളം, മലപ്പുറം. ഉത്തരം മലപ്പുറം. ഉറക്കക്കുറവ് കൊണ്ടുണ്ടാകുന്ന അസുഖം ഏത്? അൽഷിമേഴ്സ്, തലവേദന, തലകറക്കം, കണ്ണുവേദന. ഉത്തരം അൽഷിമേഴ്സ്. ഒരു വർഷം പട്ടിണി കിടന്നാലും ചാവാത്ത ജീവി ഏതാണ്? തേൾ, പാമ്പ്, വണ്ട്, ഓന്ത്. ഉത്തരം തേള്. പ്രമേഹമുള്ളവർ എല്ലാ ദിവസവും കുടിക്കേണ്ട വെള്ളം ഏത്? കഞ്ഞിവെള്ളം, മല്ലിവെള്ളം, നാരങ്ങാവെള്ളം, പച്ചവെള്ളം. ഉത്തരം മല്ലിവെള്ളം.